കേരള വർണ്ണന. മലയാളികളുടെ സ്വന്തം നാടാണ് കേരളം. അവരുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ആവാസ കേന്ദ്രം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകളിൽ എന്ന വരികൾ മലയാളികളുടെ സിരകളിലൂടെ പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പ്രകൃതി രമണീയതയുടെ പാരമ്യത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന പേരന്വർത്ഥം. ഇഴമുറിയാതെ പെയ്യുന്ന ഇടവപ്പാതിയും ഇടിവെട്ടോടെ എത്തിച്ചേരുന്ന തുലാവർഷവും ജീവജാലങ്ങളുടെ ജീവന്റെ പിൻബലം. അറബിക്കടലിൻ്റെ കിഴക്ക്, പശ്ചിമഘട്ട പർവ്വതനിരകളുടെ പടിഞ്ഞാറ്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ജില്ലയുടെ തെക്കേ അറ്റം വരെ നീണ്ടുകിടക്കുന്ന കേരളം ജീവജലം കൊണ്ട് സമൃദ്ധം, വൈവിധ്യം കൊണ്ട് സമ്പന്നം. ഇടനാടും മലനാടും തീരപ്രദേശവും സവിശേഷതകളോടെ ഇഴചേർന്ന് നിൽക്കുന്നു. വർഷം 200 സെന്റിമീറ്ററിൽ അധികം മഴ ലഭിക്കുന്ന കേരളമാകെ ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നം. കുട്ടനാടും പാലക്കാടും നെൽകൃഷിക്ക് സമൃദ്ധം. വയനാട്, ഇടുക്കി, മൂന്നാർ തുടങ്ങിയ ഉയർന്ന കിഴക്കൻ മേഖലകൾ സുഗന്ധവ്യഞ്ജന കൃഷിക്ക് അനുയോജ്യം. ഏലം, ഗ്രാമ്പു, കറുകപ്പട്ട, മഞ്ഞൾ, കുരുമുളക് തുടങ്ങി എത്രയോ തരം വിളകൾ, ചായയ്ക്കും കാപ്പിക്കും പേരുകെട്ട സ്ഥലങ്ങൾ. പടിഞ്ഞാറ് കേരളത്തോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന കായലുകൾ, അട്ടമുടിക്കായലും വേമ്പനാട്ടുകായലും കൊച്ചിക്കായലും എല്ലാം ജലജീവികളുടെ പ്രജനന കേന്ദ്രങ്ങൾ. അതിനനുയോജ്യമായ കണ്ടൽക്കാടുകൾ, ആഴക്കടലിലേക്കുള്ള കവാടവും. കിഴക്ക് തലയിടുപ്പോടെ നിരനിരയായി നിലകൊള്ളുന്ന പശ്ചിമഘട്ടം ഒരു കോട്ടയും മൺസൂൺ കാറ്റിൻ്റെ സംരക്ഷകനുമായി വർത്തിക്കുന്നതുകൊണ്ട് വർഷപാതം സമൃദ്ധം. കിഴക്ക് തലയിണയിൽ തലവെച്ച് പടിഞ്ഞാറ് അറബിക്കടലിൽ പാദങ്ങൾ വെച്ച് അതിനനുസൃതമായി കിഴക്കു പടിഞ്ഞാറ് കരങ്ങളും നീണ്ട വാർമുടിയുമായി കിടക്കുന്ന കേരളാംബയുടെ രൂപവർണ്ണന മനോഹരം. പച്ചയാം വിരിപ്പിട്ട സഹിനിൽ തലചാച്ചും സ്വച്ഛാപ്തി മണർത്തിട്ട പാദോപദാനം കൊണ്ടു എന്ന മഹാകവി വള്ളത്തോളിന്റെ വർണ്ണന ആരെയും രോമാഞ്ചമണിയിക്കും. ഓരോ മുടിയും ഓരോ ജലധമനികൾ, അരുവികൾ, പുഴകൾ, നദികൾ. എടുത്തു പറയാവുന്ന 40 നദികൾ ഈ കൊച്ചു കേരളത്തിൽ പടിഞ്ഞാട്ടൊഴുകുന്നു, 3 കിഴക്കോട്ടും. ഓരോ നദിയും ഓരോ വിശേഷങ്ങൾ കൊണ്ട് സമർത്ഥം. പെരിയാർ പർവ്വതനിരയുടെ പനിനീരാണെന്ന് കവി പാടി. പമ്പയാർ പുണ്യനദി. മാമാങ്കത്തിന്റെ കഥ പറയുന്ന നിളാനദി മഹാത്മജിയുടെ ചിതാഭസ്മം കൊണ്ട് ധന്യയായി. സർവോദയ മേളയുടെ കേളീരംഗമായി. മൂന്നാറും പെരിയാറും പാമ്പാറും ഭാരതപ്പുഴയും കരമനയാറും എല്ലാം കേരളത്തിന്റെ ജീവജലം പേറുന്ന ധമനികൾ തന്നെ. ആലുവപ്പുഴയും ശിവരാത്രിയും നമ്മെ പിതൃസ്മരണങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. മാനവകുല പൈതൃകത്തിന്റെ നേർക്കാഴ്ച. അങ്ങോളം ഇങ്ങോളം കാണുന്ന മലകളും ചെറുകുന്നുകളും കുറ്റിക്കാടുകളും ജലസംഭരണികളാണ്. സമർത്ഥമായ മഴയിലൂടെ ലഭ്യമാകുന്ന ജലവിഭവത്തെ അതിവേഗം ഒഴുകിപ്പോകാതെ ഭൂമിയിലേക്ക് കടത്തിവിടുന്ന സ്വാഭാവിക ബെഡുകൾ. ഈ മലകളും കുന്നുകളുമാണ് യഥാർത്ഥ ജലസംഭരണികൾ, വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥ. ഇവിടെ ചാടി നടക്കുന്ന മുയലുകളും കീരിയും ചേരയും കുറുക്കനും കൊക്കും, കൊട്ടിത്തേവാങ്ങും മരപ്പട്ടിയും മാൻപേടയും വരയാടും ആനയും ജീവവൈവിധ്യത്തിൻ്റെ പ്രത്യക്ഷോദാഹരണങ്ങൾ. തൊണ്ടിപ്പഴം, കൊരണ്ടിപ്പഴം, കീരിപ്പഴം, വെട്ടിപ്പഴം, ഞാറപ്പഴം, താളിപ്പഴം, കൊട്ടകത്തിൻപഴം, ഞാവൽപ്പഴം, മുള്ളൻപഴം തുടങ്ങി മറ്റെങ്ങും കാണാൻ കഴിയാത്തത്ര നാടൻ പഴങ്ങൾ മലയാള മണ്ണിൻ്റെ മഹത്വം. എവിടെ മലകളും കുന്നുകളുമുണ്ടോ അവിടെ നീറുറവകളും പാടങ്ങളും കൃഷിയുമുണ്ട്. ഇങ്ങനെയുള്ള കുന്നുകളുടെ ഓരം പറ്റി പടുത്തുയർത്തിയ വാസസ്ഥലങ്ങൾ, വാഴക്കുലയും മാമ്പഴവും ചക്കപ്പഴവും കൊണ്ട് സമർത്ഥമായ തുടികൾ, അവയെ ബന്ധിപ്പിക്കുന്ന നാടൻ റോഡുകൾ, ഓരോ സ്ഥലത്തും അതിനിണങ്ങിയ കൃഷികൾ. ചെമ്പാവും ചാരയും ഇട്ടിക്കണ്ടപ്പനും മുണ്ടോനും കൂട്ടുമുണ്ടോനും ഇട്ടിയും ചുവന്നിട്ടിയും ഞവരയും വിളയുന്ന നെൽപ്പാടങ്ങൾ. ഓരോന്നിൻ്റെയും വാസനയും നാവിലൂറുന്ന രുചിയും ഒന്ന് വേറെ തന്നെ. തൊടുകളിലെ കൃഷിക്കുമുണ്ട് കൗതുകം. കപ്പയെന്ന്
നാടൻ പേരിൽ മരച്ചീനി എത്ര തരം, ഓരോന്നിനും ഓരോ രീതി. വാട്ടിത്തിന്നാവുന്നവ, പുഴുങ്ങിത്തിന്നാവുന്നവ, കറി വയ്ക്കാവുന്നവ, കറിവേപ്പിലക്കണ്ണിയും മുള്ളനും പൊട്ടുവരിക്കയും ഏത്തക്കപ്പയും സുലോണും പത്തിനിട്ടും തുടങ്ങി എത്ര ഇനം കപ്പകൾ. സാധാരണക്കാരന്റെ പസിയകറ്റിയുന്നവ. ചേനയും ചേമ്പും കാച്ചിലും പിടിക്കിഴങ്ങും ചെറുകിഴങ്ങും ഊരാളിച്ചേമ്പും കൂർക്കയുമെല്ലാം തനിമയാർന്ന ഭക്ഷ്യവിളകൾ. ചക്കയും മാങ്ങയും മുരിങ്ങാക്കോലും പ്രകൃതിയുടെ അനുഗ്രഹീത സംഭാവന. പാവലും പടവലവും വാളവരവും പീച്ചലും വഴുതനയും നിത്യവഴുതനയും കോവലും മത്തനും കുമ്പളവും ചെരയും പച്ചക്കറികളുടെ സമൃദ്ധിയെ വിളിച്ചോതുന്നു. ചേമ്പിലയും ചേനത്തണ്ടും താളും തകരയും മത്തനിലയും വാഴക്കുടപ്പനും വാഴപ്പിണ്ടിയും വാഴക്കണ്ണും തുടങ്ങി ചീര മുതൽ പാണ്ടായി വരെയുള്ള ഇലക്കറികൾ. തിരുവാതിരപ്പുഴുക്കും മരുന്നുകഞ്ഞിയും കഞ്ഞിയും ചമ്പന്തിയും കടുമാങ്ങയും ഉപ്പേരിയും തുടങ്ങി കേരളത്തിനു മാത്രം സ്വന്തമായ എത്രയെത്ര വിഭവങ്ങൾ. ചാമയും എള്ളും വരകും പോലെ വ്യത്യസ്തമായ വിളകൾ ഭക്ഷണ വൈവിധ്യത്തിനു മാറ്റുകൂട്ടുന്നു. ഓരോ തുടികളും പ്ലാവും മാവും പേരയും തെങ്ങും കവുങ്ങും കുരുമുളകും കൊണ്ട് സമർത്ഥം. കാടും തോടും തുടിയും മലയും സമ്പന്നം. തേക്കും വട്ടയും ഈട്ടിയും മഹാഗണിയും ഇലഞ്ഞിയും ഇലവും പോലെയുള്ള വൃക്ഷങ്ങൾ കൊണ്ട് സമർത്ഥമായ വനങ്ങൾ. ഇതിലെല്ലാം സ്വമേധയാ വിഹരിക്കുന്ന പക്ഷികൾ. കാക്കയും കൊക്കും ചെറുകിളികളും അണ്ണാനും ഉപ്പനും മരം കൊത്തിയും ഒട്ടേച്ചിയും മൂങ്ങയും കഴുകനും കുയിലും കാർമാനും പ്രാവും പ്രാപ്പിടയനും തുടങ്ങി കോഴിയും കാടയും താറാവും മയിലും മാടത്തിയും ചെമ്പരുന്തും പാറിപ്പറക്കുന്ന സമ്പന്നമാക്കുന്ന വിഹായുസുകൾ. പൊള്ളുപരത്തുന്ന ഭീതി, കുയിലിന്റെ പാട്ട്, തത്തയുടെ കൊഞ്ചൽ, കഴുകന്റെ നോട്ടവും വവ്വാലിന്റെ ഇടപെടലുകളും ഉപ്പന്റെ കുറുകലും പൈതൃകത്തിന്റെ നേർക്കാഴ്ച. ജീവിതത്തെ പ്രകൃതിയോടെല്ലാം ഇഴചേർക്കുന്നു. വിത്തും കൈക്കോട്ടും കൊണ്ടെത്തുന്ന വിഷുപ്പക്ഷി മനുഷ്യനെ പരിസ്ഥിതി ബന്ധിതമാക്കുന്നു. കാനന ചോലയും സർപ്പക്കാവുകളും പാരമ്പര്യം. ദശമൂലം പോലെ ശ്രദ്ധേയമായ ദശപുഷ്പങ്ങളും ദശപുഷ്പങ്ങൾ ചൂടി പ്രകൃതിയെ തന്നെ ആവാഹിക്കുന്ന പെൺകുടിമാരും പ്രകൃതിയുടെ ഭാഗമായി മാറുന്നു. ഓണത്തിൻ്റെയും ശബരിമലയുടെയും ആർപ്പ് വിളികളും ഓണപ്പുടവയും വിഷു കൈനീട്ടവും വള്ളംകളിയുടെ വഞ്ചിപ്പാട്ടും വടക്കൻ പാട്ടിൻ്റെ വീരകഥകളും മാമാങ്കത്തിൻ്റെ ഉശിരും പേറുന്ന കേരളം. എവിടെ മനുഷ്യരുണ്ടോ അവിടെ മലയാളിയുണ്ട് എന്ന തലത്തിലേക്ക് വളർന്ന കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന വിശേഷണത്തിന് അർഹയാണ്. കഥകളിയും തെയ്യവും നാടോടി നൃത്തവും തുള്ളലും നമ്മുടെ പൈതൃകത്തിൻ്റെ തിലകക്കുറികൾ. ഈ പൈതൃകത്തെക്കുറിച്ചറിയാനും ലോക സംസ്കാര മഹത്വത്തിൻ്റെ ഒപ്പം അഭിമാനത്തോടെ നിൽക്കാനും കഴിയുമ്പോഴുള്ള സുഖം അതവർണ്ണനീയമാണ്. കേരളത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന് ഓരോ മലയാളിയും പറയാൻ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. അമ്മിഞ്ഞ പാലിനോടൊപ്പം അലഞ്ഞുചേർന്ന മലയാള ഭാഷയെ പെറ്റമ്മയെപ്പോലെ കാത്തുപോരുന്നതും അതുകൊണ്ടാണ്. ആ പൈതൃകം നമുക്കും കാത്തു സൂക്ഷിക്കാം.